തൊട്ട് താഴത്തെ ഫ്ലാറ്റില് ഒരു ജർമ്മനിക്കാരൻ താമസിക്കുന്നുണ്ട്. ജർമ്മനിക്കാരൻ? ആ, താമസിക്കുന്നുണ്ട്. ഞങ്ങൾ പരസ്പരം വെറുതെ ഒന്ന് പരിചയപ്പെട്ടതാ. പരിചയപ്പെട്ട് ഇപ്പൊ അതങ്ങ് ഭയങ്കര ശല്യമായി. ശല്യമായിട്ട് ഇപ്പൊ പുള്ളിക്കാരനെ വിസയും പാസ്പോർട്ടും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, എന്നെ കൂടെ ജർമ്മനി കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട്. അവിടെ വരെ മൂത്തോ കാര്യങ്ങള്? ഇപ്പെന്ന് വെച്ചാൽ അത് എന്റെ ഭർത്താവ് അറിഞ്ഞു. ഭർത്താവ് അറിഞ്ഞ അതിലപ്പുറം പ്രശ്നമായി. ഇപ്പൊ ഈ ശല്യം എങ്ങനെയല്ലോ ഒന്ന് ഒഴിവാക്കി തരണം. അപ്പൊ അതാണ് പ്രശ്നം. അപ്പോ ഈ ജർമ്മൻ എന്ന് പറയുന്ന പ്രശ്നം, ഭർത്താവ് എന്ന് പറയുന്ന രണ്ട് പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഒഴിവാക്കി തരണം. ഒരു കാര്യം ചെയ്യും, ഞാനൊരു തകിടങ്ങ് ജപിച്ചു തരാം. ആ തകിട് ഈ പറഞ്ഞ പ്രശ്നക്കാരൻ വരുന്നിടത്തും കുഴിച്ചിടുക. അയാൾ അതിനെ മറികടന്ന് കഴിഞ്ഞാൽ പിന്നെ അയാൾ ഈ നാട് വിട്ട് അങ്ങ് പൊക്കോളും. ആര് വരുന്നിടത്ത് കുഴിച്ചിട്ടുണ്ട്? ഈ ജർമ്മനിക്കാരൻ വരുമല്ലോ ശല്യമായിട്ട്, അപ്പോൾ അയാൾ അത് മറികടക്കുക, അയാൾ ഈ നാട് അങ്ങ് വിട്ടു പൊക്കോളും. അയ്യോ, ജർമ്മനിക്കാരൻ പോണ്ട, പിന്നെ ഭർത്താവ് പോയാ മതി. തൊട്ട്